ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് നല്ലൊരു കൂണുകൊണ്ടുള്ളൊരു മസാല ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇത് മഷ്റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്, പിന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാം? അപ്പോൾ ഞാനിവിടെ കൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ ഒരു ഇത്തിരി നേരം ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടുള്ള കൂണൊക്കെ ഞാൻ കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചു. ഇന്ന് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ഇനി അതിലേക്ക് വലിയ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. കറിവേപ്പില ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാട്ടോ വാട്ടിയെടുക്കണത്. അപ്പോൾ ഇത് ചെറുതായി വാടി വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കട്ടോ. അപ്പോൾ ഇതിങ്ങനെ വാട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, പിന്നെ നമുക്ക് വലിയ ജീരകത്തിൻ്റെ പൊടി 1/4 ടീസ്പൂണും കൂടെ ചേർക്കണം. ഇനി ഇത് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ മല്ലിപ്പൊടിയുടെ ഇതിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറുവോളം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നിട്ടത് ഞാൻ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് 1/4 ടീസ്പൂൺ ഇട്ടത്. ഇനി ഇതെല്ലാം കൂടെ ഈ എണ്ണയിലിട്ടിട്ട് നമ്മൾ പച്ച സ്മെല്ല് മാറോളം വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കൂണ് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലുള്ള കൂണൊക്കെ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ മേടിക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൂണൊക്കെ ചേർത്തിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അതിലേക്ക് ക്രഷ്ഡ് ചില്ലി, ഉണക്കമുളക് പൊടിച്ചത് 1/2 ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഇനി അടച്ച് വെച്ചിട്ട് ചെറിയ തീര് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതിന്ന് ഇറങ്ങി വന്ന വെള്ളം തന്നെയാണിത്. അപ്പോൾ വെള്ളം ചേർക്കാതെ ഇതുപോലെ കൂൺ മസാല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കൂൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കസൂരിമേത്തി ആണ് ഇട്ട് കൊടുത്തത്. 1/4 ടീസ്പൂണ് കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കയ്യിലിട്ടിട്ട് ഒന്ന് തിരുമ്മി പൊടിച്ചതിന് ശേഷമാണ് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. കസൂരി മേത്തി ഒന്നും കൂടി പോവരുത്. ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചതാണ് ഈ കസൂരി മേത്തി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ കൂൺ മസാല ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.